മന്ത്രിമാരോടും അതുപോലെ തന്നെ പെരുമാൾമാരെ ഇവരോട് തന്നെ ഒരു എങ്ങനെയാണ് എനക്കെന്തെങ്കിലും ലക്ഷണക്കുറവുണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലേ? എങ്കിലും ഇവിടെ നടന്നതായ എല്ലാ വിധി അനുഷ്ഠാന കർമ്മങ്ങളെല്ലാം അനേകമുണ്ടാകും അല്ലേ? അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടോ അല്ലേ? ഇവരുതായ മനസ്സും പ്രാർത്ഥനയെല്ലാം എന്താണെന്ന് ഞാനൊന്ന് അറിയട്ടെ. എല്ലാവരോടും തന്നെ അല്ലേ? അതുപോലെ സത്സംഗം അവരോടും തന്നെ കുറച്ച് അടുത്തേക്ക് നോക്കട്ടെ. വിശ്വനാഥ സത്യത്തെ കണ്ടുപിടിച്ചേക്കടേ. ശേഷം വലിയ ഭൂതങ്ങളും ബന്ധവരികളും അഗ്രഹിക്കുന്നതായ അങ്ങുറിക്ക് ദേവന്മാർ സാക്ഷിയായിട്ട് കന്യാബന്ധന്മാർ പത്തരാശിയിൽ നിന്നിട്ട് ശരീരം ശരീരാശിയിൽ നിന്നും എന്താണെന്ന് ഞാൻ